ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഏറ്റവും കൂടുതൽ പേർക്ക് പുതുതായി കൊറോണ ബാധിച്ച ദിവസമാണ്. 127 പേർക്കാണ് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇന്നലെ 118 രോഗമുക്തി നേടിയത് 57 പേരാണ്. ഇന്ന് രോഗം ബാധിച്ച 127 പേരിൽ 87 പേർ വിദേശത്തു നിന്ന് വന്നവരാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവർ 36 പേരാണ്. സമ്പർക്കം വഴി 3 പേരുണ്ട്. ആരോഗ്യ പ്രവർത്തകരിൽ ഒരാളുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരിൽ രോഗബാധ ഉണ്ടായത് മഹാരാഷ്ട്ര 15, ഡൽഹി 9, തമിഴ്നാട് 5, ഉത്തർപ്രദേശ് കർണാടക 2 വീതം, രാജസ്ഥാൻ മധ്യപ്രദേശ് ഗുജറാത്ത് 1 വീതം. അതേപോലെ പോസിറ്റീവായവരുടെ ജില്ല തിരിച്ചുള്ള കണക്കെടുത്താൽ കൊല്ലം 24, പാലക്കാട് 23, പത്തനംതിട്ട 17, കോഴിക്കോട് 12, എറണാകുളം 3, കോട്ടയം 11, കാസർഗോഡ് 7, തൃശ്ശൂർ 6, മലപ്പുറം 5, വയനാട് 5, തിരുവനന്തപുരം 5, കണ്ണൂർ 4, ആലപ്പുഴ 4, ഇടുക്കി 1. എല്ലാ ജില്ലയുമായി. നെഗറ്റീവായത് തിരുവനന്തപുരം 2, കൊല്ലം 2, പത്തനംതിട്ട 12, ആലപ്പുഴ 12, എറണാകുളം 1, മലപ്പുറം 1, പാലക്കാട് 10, കോഴിക്കോട് 11, വയനാട് 2, കണ്ണൂർ 2, കാസർഗോഡ് 2. ഇന്ന് 4817 സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത് 3039 പേർക്കാണ്. ഇപ്പോൾ ചികിത്സയിലുള്ളത് 1450 പേരാണ്. 1,39,342 പേരാണ് ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളത്. 2036 പേർ ആശുപത്രികളിലുണ്ട്. 288 പേരെയാണ് ഇന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതുവരെ 1,78,559 സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് അയച്ചത്. 3,193 സാമ്പിളുകളുടെ പരിശോധനാ ഫലം വരാനുണ്ട്. സെന്റിനൽ സർവൈലൻസിൻ്റെ ഭാഗമായി ഇതുവരെ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട 37,136 സാമ്പിളുകൾ ശേഖരിച്ചു. അതിൽ 35,712 നെഗറ്റീവായിട്ടുണ്ട്. സംസ്ഥാനത്തെ ഹോട്ട്സ്പോട്ടുകളുടെ എണ്ണം 111. മെയ് 4 ചെക്ക് പോസ്റ്റുകൾ വഴിയും 7 മുതൽ വിമാനങ്ങളിലൂടെയും 14 മുതൽ ട്രെയിനിലൂടെയും വിദേശത്തു നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമായി ആളുകൾ മടങ്ങിയെത്താൻ തുടങ്ങിയത്. 10 തീയതി മുതൽ കപ്പലുകളും വന്നു. മെയ് 4 മുതൽ ജൂൺ 19 വരെ വൈറസ് ബാധിതരായ 2413 പേരിൽ 2165 പേരും പുറത്തുനിന്ന് വന്നവരാണ്. അതായത് രാജ്യത്തിന് പുറത്തു നിന്നും
രാജ്യത്തിനകത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമായി വന്നവരാണ്. ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് 1,32,569 പേർ നിരീക്ഷണത്തിലുണ്ട്. അതിൽ 39,683 പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ വന്നത്. ദ്വിതീയ സമ്പർക്ക പട്ടികയിൽ 23,695 പേരുണ്ട്. മെയ് 7 മുതൽ ഇന്ന് വരെ 401 വിമാനങ്ങളും 3 കപ്പലുകളുമാണ് ആളുകളുമായി കേരളത്തിലെത്തിയത്. ഇതിൽ 225 ചാർട്ടേഡ് വിമാനങ്ങളാണ്. വന്ദേ ഭാരത് മിഷൻ്റെ ഭാഗമായി 176 വിമാനങ്ങൾ വന്നു. ആകെ 71,958 പേരാണ് വിദേശങ്ങളിൽ നിന്ന് ഇങ്ങനെ കേരളത്തിലെത്തിയത്. സംസ്ഥാനത്തിന് പുറത്തുള്ള അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ ഇറങ്ങി 137 പേരും കേരളത്തിലെത്തിയിട്ടുണ്ട്. ഇതുവരെ 124 സമ്മതപത്രങ്ങളിലൂടെ 1048 വിമാനങ്ങൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. യുഎഇയിൽ നിന്ന് 154 വിമാനങ്ങളിലായി 28,114 പേരാണ് മടങ്ങിയെത്തിയത്. കുവൈത്ത് 60 വിമാനം 10,439 പേർ. ഒമാൻ 50 വിമാനം 8,707 പേർ. ഖത്തർ 36 വിമാനം 6,005 പേർ. ബഹ്റിൻ 26 വിമാനം 4,309 പേർ. സൗദി 34 വിമാനം 7,190 പേർ. ഇത് ഗൾഫിൽ നിന്നെത്തിയവരാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് 44 വിമാനങ്ങളിലായി 7,184 ആളുകൾ എത്തിയിട്ടുണ്ട്. ആകെ വന്ന 71,958 പേരിൽ 1,524 മുതിർന്ന പൗരന്മാരാണ്. 4,898 ഗർഭിണികൾ, 7,193 കുട്ടികൾ. ഇതിൻ്റെ മറ്റൊരു കണക്ക് 35,327 പേർ തൊഴിൽ നഷ്ടപ്പെട്ടു വന്നവരാണ്. നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ കോവിഡ് ബാധ വർദ്ധിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ സാമൂഹിക അകലം പാലിക്കുന്നതുൾപ്പെടെയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി നടപ്പാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പോലീസ് പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബസ് സ്റ്റോപ്പുകളിലും മാർക്കറ്റുകളിലും ജനങ്ങൾ സാമൂഹ്യ അകലം പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ മാത്രമായി 3 പെട്രോൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. സംസ്ഥാനത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും സാമൂഹ്യ അകലം പാലിക്കുന്നതുൾപ്പെടെയുള്ള മാനദണ്ഡങ്ങൾ കർശനമായി നടപ്പാക്കുന്നതിന് പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടകളൊക്കെ തുറന്നപ്പോൾ ചില കടകളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അവിടങ്ങളിൽ സാമൂഹ്യ അകലം പാലിക്കാത്ത അവസ്ഥയും കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നു, നിർദ്ദേശം നൽകിയതാണ്, ഈ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് കട പ്രവർത്തിച്ചാൽ പിന്നെ ആ കട പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന്. ആ തരത്തിലുള്ള നടപടികളിലേക്ക് പോകുന്നതിന് നിർബന്ധിക്കപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ വളർന്നു വന്നിട്ടുള്ളത്. മാസ്ക് ധരിക്കാത്ത 4,929 സംഭവങ്ങൾ സംസ്ഥാനത്ത് ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്വാറന്റൈൻ ലംഘിച്ച 19 പേർക്കെതിരെ
ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്തു. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. സാധാരണ ഇതേവരെയുള്ള വാർത്താ സമ്മേളനങ്ങളിലൊന്നും കക്ഷി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ പറയാറില്ല. ഇന്ന് അതിലൊരു ചെറിയ മാറ്റം വേണം എന്നാണ് തോന്നുന്നത്. ഇന്ന് കണ്ട ഒരു വാർത്ത നമ്മുടെ നിപ പ്രതിരോധത്തിനിടയിൽ ജീവൻ ബലിയർപ്പിച്ച സിസ്റ്റർ ലിനിയുടെ ഭർത്താവ് സജീഷ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തിയെന്നാണ്. ലിനിയുടെ ജീവത്യാഗം ഈ നാട് കണ്ണീരോടെയാണ് കണ്ടത്. കേരളം മാത്രമല്ല, ലോകം മുഴുവൻ ആദരിക്കുന്ന പോരാളിയാണ് സിസ്റ്റർ ലിനി. നിപക്കെതിരായ പോരാട്ടത്തിലെ രക്തസാക്ഷിയാണ് ആ സഹോദരി. ആ കുടുംബത്തെ നമ്മുടെ കുടുംബം എന്ന നിലയിലാണ് എല്ലാവരും കാണുന്നത്. കേരളം മുഴുവൻ അങ്ങനെയാണ് കാണുന്നത്. അതിനെ അംഗീകരിക്കണം എന്ന് നിർബന്ധമില്ല. ആ കുടുംബത്തെ വേട്ടയാടാതിരുന്നുകൂടെ? എന്തിനാണ് ലിനിയുടെ കുടുംബത്തിനെതിരെ ഈ ക്രൂരത എന്നതാണ് ആശ്ചര്യകരമായ കാര്യം. ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി കാലത്ത് തൻ്റെ കൂടെ നിന്നത് ആരാണ് എന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു എന്നതിൻ്റെ പേരിലാണ് ഈ പ്രതിഷേധം. നമ്മുടെ സഹോദരങ്ങൾ കൂട്ടത്തോടെ മരിച്ചു വീഴും എന്ന് ഭയപ്പെട്ട നിപ എന്ന മാരക രോഗത്തെ ചെറുത്തു തോൽപ്പിച്ചതിൻ്റെ അനുഭവം ഓർക്കുമ്പോൾ കൺമുന്നിൽ തെളിയുന്ന ആദ്യ മുഖം ലിനിയുടെ തന്നെയാണ്. നിപയെ ചെറുക്കാനും കൂടുതൽ മരണങ്ങൾ ഒഴിവാക്കാനും നടത്തിയ പോരാട്ടത്തിൽ സർക്കാരിലെ ചുമതലപ്പെട്ട ആരോഗ്യമന്ത്രി മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു എന്നത് നാടാകെ അംഗീകരിക്കുന്ന വസ്തുതയാണ്. ആ മന്ത്രിയെ നിപ രാജകുമാരി, കോവിഡ് റാണി എന്നും മറ്റും മ്ലേച്ഛമായി അധിക്ഷേപിക്കുമ്പോൾ ആദ്യം പ്രതികരണമുണ്ടാകുന്നത് സ്വാഭാവികമായും ലിനിയുടെ കുടുംബത്തിന് തന്നെയാകും. ആ കുടുംബത്തിനെതിരെ സമരം നടത്തുന്നതിലേക്ക് അധപ്പതിച്ച കോൺഗ്രസ് എന്ത് പ്രതിപക്ഷ ധർമ്മമാണ് നിറവേറ്റുന്നത്? അതിൻ്റെ പേരിൽ ലിനിയുടെ കുടുംബത്തെ വേട്ടയാടാനാണ് ശ്രമമെങ്കിൽ അതൊരു രീതിയിലും അനുവദിക്കില്ല. സിസ്റ്റർ ലിനി കേരളത്തിൻ്റെ സ്വത്താണ്. ആ കുടുംബവും ആ കുഞ്ഞു മക്കളോടും സജീഷിനോടുമൊപ്പമാണ് കേരളം. അവർക്ക് എല്ലാ സുരക്ഷിതത്വവും ഈ നാട് നൽകും. കോൺഗ്രസ് നേതാക്കളുടെ ഇത്തരം ചെയ്തികളെക്കുറിച്ച് രാഷ്ട്രീയ വിരോധം വെച്ച് പറയുന്നതല്ല. കോവിഡ് പ്രതിരോധത്തിൽ മുന്നിൽ നിൽക്കുന്ന ആരോഗ്യമന്ത്രിയെക്കുറിച്ച് ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ചില നേതാക്കൾ നടത്തുന്ന അധിക്ഷേപങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് അതിൻ്റെ പ്രകോപനം? തന്നിലർപ്പിതമായ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൻ്റെ ഭാഗമായാണ് ആരോഗ്യമന്ത്രി പ്രവർത്തിച്ചത്. അതിനവരെ വേട്ടയാടാൻ ശ്രമിക്കുകയല്ലേ? പൊതുസമൂഹം ഇതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല.
ഈ സർക്കാരിനോട് ഒരു തരത്തിലുമുള്ള പ്രത്യേക അനുഭാവവും കാട്ടാത്ത ഒരു പത്രം ഇന്നെഴുതിയ മുഖപ്രസംഗത്തിൻ്റെ വാചകങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പ്രവാസികളെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവഗണിക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നടത്തുന്ന ഉപവാസസമരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആരോഗ്യമന്ത്രി കെ ശൈലജയ്ക്കെതിരെ മുല്ലപ്പള്ളി പ്രയോഗിച്ച വാക്കുകൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് മാത്രമല്ല നാടിന് തന്നെ വലിയ നാണക്കേട് വരുത്തി വെക്കുന്നു. ആ മുഖപ്രസംഗത്തിലെ ഉദ്ധരണിയാണ് ഞാൻ ഉദ്ധരിക്കുന്നത്, അതിലെ വാചകങ്ങളാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. അന്ന് നിപ രാജകുമാരി, ഇപ്പോൾ കോവിഡ് റാണി പദവികൾക്കാണ് ആരോഗ്യമന്ത്രിയുടെ ശ്രമമെന്നാണ് KPCC പ്രസിഡന്റ് വിമർശിച്ചത്. പരാമർശത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയുമാണ്. ഇത് പറഞ്ഞുകൊണ്ട് പത്രം ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു: സ്വന്തം നാവിൻ്റെ വിലയും നിലയും അവനവൻ തിരിച്ചറിയേണ്ട കാര്യമാണ്. വിലകെട്ട വാക്കുകൾ പൊതുജന മധ്യത്തിൽ ഉപയോഗിച്ചത് ഒരു വനിതയ്ക്ക് നേരെയാവുമ്പോൾ അത് കൂടുതൽ നിന്ദ്യമായി തീരുന്നുവെന്നും മുഖപ്രസംഗം അഭിപ്രായപ്പെടുന്നുണ്ട്. വീണ്ടും മുഖപ്രസംഗത്തിലെ തന്നെ വാചകങ്ങൾ ഉദ്ധരിച്ചാൽ, സർക്കാർ നിലപാടുകളിലുള്ള വിയോജിപ്പ് പറയുന്നത് ജനാധിപത്യപരമായ അന്തസ്സോടെയും അപര ബഹുമാനത്തോടെയുമാകണം. പക്ഷേ ആരോഗ്യ പ്രവർത്തകരുടെ കൂടി ആത്മധൈര്യം കെടുത്തുന്ന പദപ്രയോഗമാണ് KPCC പ്രസിഡന്റിൽ നിന്നുണ്ടായത്. ഇതൊന്നും ഞാനായിട്ട് ഉന്നയിക്കുന്ന വിമർശനമല്ല. ഞാൻ പറഞ്ഞ പത്രത്തിൻ്റെ മുഖപ്രസംഗത്തിലെ വാചകങ്ങളാണ്. സ്വന്തം ദുർഗന്ധം സൃഷ്ടിച്ച ഉന്മാദാവസ്ഥയുടെ തടവുകാരനായി KPCC പ്രസിഡന്റ് മാറുകയാണ്. സിസ്റ്റർ ലിനിയുടെ പേരുപോലും അദ്ദേഹത്തിന് നേരെ ചൊവ്വയെ പറയാൻ പറ്റുന്നില്ല. കേരളത്തെക്കുറിച്ച് ലോകം നല്ലത് പറയുന്നത് തന്നെ ക്ഷോഭിപ്പിക്കുന്നുവെന്ന് പറയുന്നെങ്കിൽ എത്രമാത്രം അധപ്പതിച്ച മനസ്സായിരിക്കണമത്. നല്ലത് നടക്കുന്നതും പറയുന്നതും അദ്ദേഹത്തെ എന്തുമാത്രം അസഹിഷ്ണുവാക്കുന്നു എന്നാണ് നോക്കേണ്ടത്. പല കാര്യങ്ങളിലും നമ്മുടെ ഈ കൊച്ചുനാട് കേരളം ലോകത്തിന് മാതൃക സൃഷ്ടിക്കുകയാണ്. അപ്പോഴാണ് ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാകരുത് എന്നതിൻ്റെ മാതൃകയാകാൻ കോൺഗ്രസ് നേതാവ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ശൈലജ ടീച്ചർക്കെതിരെയുള്ള ആക്രോശം പ്രത്യേകമായ മനോനിലയുടെ പ്രതിഫലനമാണ്. അത് സ്ത്രീവിരുദ്ധവുമാണ്. സ്ത്രീകളെ നിങ്ങൾ ഇങ്ങനെയാണോ കാണുന്നത്? ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ അണികളുടെ കയ്യടിയും വാർത്താ പ്രാധാന്യവും ലഭിക്കൂ എന്ന് തോന്നുന്ന പരിതാപകരമായ അവസ്ഥയിൽ KPCCയുടെ അധ്യക്ഷൻ വീണുപോയതിൽ ഖേദമുണ്ട്. ഞങ്ങളിതിനെ കാണുന്നത് കേവലമൊരു മന്ത്രിക്കെതിരെ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിൻ്റെ തരംതാണ വിമർശനം എന്ന നിലയിലല്ല. കേരളത്തെക്കുറിച്ച് നല്ലത് കേൾക്കുന്നതാണ് തന്നെ അസ്വസ്ഥനാക്കുന്നത് എന്ന തുറന്നു പറച്ചിലായാണ് ഇതിനെ പരിഗണിക്കേണ്ടത്. കേരളത്തെക്കുറിച്ച് ലോകത്ത് നല്ല അഭിപ്രായമുണ്ടാകുന്നത് മലയാളികൾക്കെല്ലാം അഭിമാനമുണ്ടാക്കുന്ന കാര്യമാണ്. ആ അഭിമാനം പങ്കുവെക്കുന്നില്ലെന്ന് മാത്രമല്ല, അങ്ങനെ പറയുന്നത് തന്നെ ക്ഷോഭിപ്പിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു.
ആ ക്ഷോഭം കൊണ്ട് പേശികൾക്കല്പം അധ്വാനം കൂടുമെന്നല്ലാതെ മലയാളികളെ അതൊന്നും ബാധിക്കില്ല. ലോകമാകെ ശ്രദ്ധിക്കുന്ന വിധത്തിലാണ് നാം നിപ മുതൽ കൊറോണ വരെയുള്ളവയെ ചെറുത്തു നിന്നത്, ഇപ്പോൾ ചെറുത്തുകൊണ്ടിരിക്കുന്നത്. പ്രതിരോധ മരുന്ന് പോലും ലോകത്തെങ്ങും ഫലപ്രദമായി വികസിപ്പിച്ചിട്ടില്ലായിരുന്നിട്ട് കൂടി നമ്മൾ ലോകം ശ്രദ്ധിക്കും വിധം രോഗബാധയെ നിയന്ത്രിച്ചു നിർത്തി. അത് സാധ്യമായത് നിത്യേനയുള്ള ജാഗ്രതപ്പെടുത്തൽ കൊണ്ടും ആരോഗ്യരംഗത്തെ ഫലപ്രദമായ ഇടപെടൽ കൊണ്ടും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലെയും സാഹചര്യങ്ങൾ പഠിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ കൊണ്ടും ആരോഗ്യ പ്രവർത്തകരുടെ സ്വന്തം ജീവൻ പോലും തൃണവിൽ ഗണിച്ചുള്ള ആത്മാർപ്പണം കൊണ്ടുമാണ്. ഇതിനെല്ലാം ഉപരി ഇതിൻ്റെ എല്ലാം കൂടെ നാടാകെ ഒന്നിച്ചു നിന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ്. ഇത് സാധിച്ച കേരളത്തെ അധിക്ഷേപിക്കുകയാണ് KPCC പ്രസിഡന്റ്. രാഷ്ട്രീയ തിമിരം ബാധിച്ച് യാഥാർത്ഥ്യം കാണാൻ കഴിയാതെ പോയ ഒരു മനസ്സിൻ്റെ ജൽപ്പനമെന്ന നിലക്ക് അവഗണിക്കാവുന്നതല്ല ഇത്. രോഗപ്രതിരോധത്തെ പരാജയപ്പെടുത്താൻ പല വഴിക്ക് ശ്രമിച്ചവർ, പ്രതിരോധത്തിന് നേതൃത്വം നൽകിയവരെ അധിക്ഷേപിക്കുന്നതിൻ്റെ രാഷ്ട്രീയ മനഃശാസ്ത്രം ജനങ്ങൾ പരിശോധിക്കണമെന്ന് മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ. മഹാദുരന്തങ്ങൾ വരുമ്പോൾ മറ്റെല്ലാം മറന്ന് ഒരുമിക്കുകയാണ് മനുഷ്യത്വമുള്ള എല്ലാവരും ചെയ്യുക. ഈ പൊതുതത്വത്തിന് അപമാനമാണ് കേരളം എന്ന പ്രതീതി ലോക സമൂഹത്തിന് മുന്നിൽ ഉളവാക്കുന്നതാണ് KPCC പ്രസിഡന്റിൻ്റെ അധിക്ഷേപം. ഇത് ആ തരത്തിൽ കേരളത്തിനാകെ അപമാനകരമാവുകയാണ്. ലോക സമൂഹത്തിൽ കേരളത്തെ അപകീർത്തിപ്പെടുത്തലാണിത്. ലോകം ഒരു മഹാമാരിയെ നേരിടുകയാണ്. നമ്മുടെ ജീവിതചര്യകളും പതിവുകളും പ്രതീക്ഷകളും മാറി മറിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ തലമുറകളൊന്നും ഇങ്ങനെയൊരു ദുരന്തം അനുഭവിച്ചിട്ടില്ല. ലോകരാഷ്ട്രങ്ങൾ അമ്പരപ്പോടെയാണ് ഇതിനെ നേരിടുന്നത്. ഒറ്റക്കൊറ്റക്കല്ല, എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. സംസ്ഥാന സർക്കാർ തുടക്കം മുതൽ അതിനെ അങ്ങനെയാണ് കണ്ടത്. പ്രതിപക്ഷത്തിൻ്റെ സഹായം അങ്ങോട്ട് അഭ്യർത്ഥിച്ചു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരു വേദിയിലിരുന്ന് രോഗപ്രതിരോധത്തിനായി ചർച്ചകൾ നടത്തി. നിരവധി വിയോജിപ്പുകളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റുമായി പൂർണ്ണമായി സഹകരിച്ചു. വിയോജിപ്പുകൾ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചില്ല. ദൗർഭാഗ്യവശാൽ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടുകളെ തുരങ്കം വെക്കാനുള്ള നിരന്തര ശ്രമമാണ് പ്രതിപക്ഷത്തിൽ നിന്നുണ്ടായത്. നിങ്ങൾ മറന്നോന്നറിയില്ല, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യം ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. കൊറോണ കാലത്ത് KPCC യോഗം നടന്നു. അപ്പോൾ സർക്കാരിനെ കോവിഡ് പ്രതിരോധത്തിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ അനുവദിക്കരുത് എന്ന് തീരുമാനിച്ചവരാണിവർ. നിയമസഭയിൽ വിഷയം ചർച്ച ചെയ്തപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ വാദമെന്തായിരുന്നു? നമ്മൾ ഇനിയും മാറേണ്ടത് മിറ്റിഗേഷൻ സ്ട്രാറ്റജിയിലേക്കാണ്. കൊറോണ റിസ്ക് മിറ്റിഗേഷൻ ഏറ്റവും പ്രധാനമാണ്. 100% കണ്ടെയ്ൻമെൻറ്റ് മെത്തേഡിൽ നിന്നും മാറി മിറ്റിഗേഷൻ മെത്തേഡ് സ്വീകരിക്കാം. അദ്ദേഹത്തിൻ്റെ ഉപദേശം സ്വീകരിച്ചിരുന്നുവെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുക? അത് മനസ്സിലാക്കാൻ അമേരിക്കയിലേക്കൊന്നും പോകണ്ടാലോ. മിറ്റിഗേഷൻ സ്ട്രാറ്റജിയാണ് അഭികാമ്യമെന്ന അഭിപ്രായം അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോ ഇപ്പോൾ പറയുമോ?
അമേരിക്കയെയും രാജസ്ഥാനെയും സർക്കാരിനെയും തമിഴ്നാടിനെയും മാതൃകയാക്കണമെന്ന് വാദിക്കുക മാത്രമല്ല, ദൈനംദിന രോഗവ്യാപന വിവരങ്ങൾ ജനങ്ങളോട് പങ്കുവെക്കുന്നതിനെ മീഡിയ മാനിയ എന്നും ആക്ഷേപിച്ചു. CMDRFിലേക്ക് സംഭാവനകളെ അഭ്യർത്ഥിച്ചത് ആ രീതി കൂടി ഉണ്ടായാലേ ദുരിതാശ്വാസ സഹായം ഫലപ്രദമായി എത്തിക്കാനാവൂ എന്നതുകൊണ്ടാണ്. ആ അഭ്യർത്ഥന വന്നപ്പോൾ അതിലേക്ക് പരമാവധി സഹായം ചെയ്യാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കാൻ ചുമതലയുള്ള ഇവരിൽ ചിലർ എന്താ ചെയ്തത്? അതിലേക്ക് പണം കൊടുക്കരുത് എന്ന് അഭ്യർത്ഥിച്ചു. കള്ളം പ്രചരിപ്പിച്ച് സഹായം മുടക്കാൻ ശ്രമിച്ചു. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തിൻ്റെ ഖജനാവിലേക്കുള്ള വരവ് വല്ലാതെ കുറഞ്ഞ സാഹചര്യത്തിൽ ജീവനക്കാർക്ക് നൽകുന്ന ശമ്പളത്തിൻ്റെ ചെറിയൊരംശം വരുമാനമുണ്ടാകുന്ന മുറക്ക് പിന്നീട് നൽകാം എന്ന തീരുമാനമെടുത്തപ്പോൾ അതിനെ അട്ടിമറിക്കാൻ ഇവർ മുന്നിട്ടിറങ്ങി. ഉത്തരവ് കത്തിച്ചു. അതിനെതിരെ കോടതിയിൽ പോവുകയും പരാജിതരാവുകയും ചെയ്തത് നാം കണ്ടു. പ്രവാസി മലയാളികളെ കൊണ്ടുവരുന്ന ഈ ഘട്ടത്തിൽ രോഗമുള്ളവരും ഇല്ലാത്തവരും ഇടകലർന്ന് ഒരു വിമാനത്തിൽ വരുന്നത് ഒഴിവാക്കാൻ അവിടെ പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതിനെയും എതിർത്തു. രോഗമുള്ളവരും രോഗമില്ലാത്തവരും ഇടകലർന്ന് ഒരേ വിമാനത്തിൽ വരുന്ന സംവിധാനമുണ്ടാക്കാനും അങ്ങനെ രോഗം പടരുന്ന സാഹചര്യമുണ്ടാക്കാനും എന്തിനാണ് പ്രതിപക്ഷം വ്യഗ്രതപ്പെട്ടത്? കോവിഡിൻ്റെ ആരംഭഘട്ടത്തിൽ ജാഗ്രതാ സന്ദേശം സർക്കാർ കൊടുത്തപ്പോൾ പല ആളുകളും ശാസ്ത്രവിദഗ്ധരായി രംഗത്ത് വന്നു. 30 ഡിഗ്രി സെൽഷ്യസിൽ വൈറസ് നിൽക്കില്ല എന്നും ചൂടുള്ള ഗൾഫ് നാടുകളിൽ കോവിഡ് ഇല്ലല്ലോ എന്നുമൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ ജാഗ്രതയെപ്പോലും ഇല്ലാതാക്കാൻ ശ്രമിച്ചത് ഏത് പ്രേരണയാലായിരുന്നു? പ്രതിച്ഛായ കൂട്ടാൻ PR ഏജൻസികളെ ആശ്രയിച്ചെന്തായിരുന്നു അടുത്തത്? വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് സർക്കാർ പണം നൽകുന്നു എന്നുപോലും പ്രചരിപ്പിച്ചില്ലേ? കോവിഡിനെ ചെറുക്കുന്നതിൽ ഈ ചെറു സംസ്ഥാനം സൃഷ്ടിച്ച മാതൃകയെപ്പറ്റി ലോകമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെല്ലാം PR ഏജൻസി കൊടുക്കുന്നതാണെന്നാണ് വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ചിരിക്കുന്നത് പോലും PR ഏജൻസി പറയുന്നതാണെന്ന് അതനുസരിച്ചാണെന്ന് പോലും വിളമ്പാൻ മടി കാണിച്ചില്ല. 42 അന്താരാഷ്ട്ര മാധ്യമങ്ങളിലാണ് നിങ്ങൾ PR ഏജൻസിയെ വെച്ച് പരസ്യം കൊടുത്തതെന്നും അത് ഞങ്ങളെ ക്ഷുഭിതരാക്കിയിട്ടുണ്ട് എന്നുമാണ് KPCC പ്രസിഡന്റ് പ്രസംഗിച്ചത്. എവിടെയാണ് ഈ സർക്കാർ PR ഏജൻസിയെ വെച്ച് റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിപ്പിച്ചത്? ഒരു വിധത്തിൽ ആലോചിച്ചാൽ ഈ ആരോപണം ലോകത്താകെയുള്ള മാധ്യമങ്ങളെ പോലും അവഹേളിക്കുന്നതായിരുന്നില്ലേ? മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന നമ്മുടെ സഹോദരങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പാസ് ഏർപ്പെടുത്തിയപ്പോൾ ഇവർ നടത്തിയ കാട്ടിക്കൂട്ടലുകൾ എന്തൊക്കെയായിരുന്നു? വാളയാറിൽ പാസില്ലാത്തവരെ എത്തിച്ച് പരിശോധന പോലുമില്ലാതെ കേരളത്തിലേക്ക് കടത്തിവിടാനായി ശ്രമം. ഇവരുടെ ചെയ്തികളുടെ ഭാഗമായി നിരപരാധികളായ നൂറുകണക്കിന് പേർ രോഗവ്യാപന ഭീഷണിയിൽ കഴിയേണ്ടി വന്നില്ലേ? നമ്മുടെ കുട്ടികൾക്ക് SSLC +2 പരീക്ഷകൾ നടത്താൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരെയും രംഗത്ത് വന്നു. ഒരു കോൺഗ്രസ് നേതാവ് നടത്തിയ അധിക്ഷേപ വാക്കുകൾ ഓർമ്മയില്ലേ? വട്ടാണ് എന്നല്ലേ പറഞ്ഞത്? വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും ആശങ്ക സൃഷ്ടിച്ച് മുതലെടുപ്പ് നടത്താനായിരുന്നു അവരുടെ ശ്രമം. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ
സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയാണ് പരീക്ഷ മാറ്റിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. ആരാധനാലയങ്ങൾ തുറക്കാൻ കേന്ദ്രം തീരുമാനിച്ചപ്പോഴോ തുറക്കണമെന്ന് പ്രതിപക്ഷ നേതാവും മുൻ മുഖ്യമന്ത്രിയുമെല്ലാം പറഞ്ഞില്ലേ? സർക്കാർ ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തി തീരുമാനമെടുത്തു. അപ്പോൾ KPCC പ്രസിഡന്റ് ചോദിക്കുന്നു, എന്തിനാ തുറന്നതെന്ന്? രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള വഴി തേടുക, അതായിരുന്നില്ലേ കോൺഗ്രസ് പാർട്ടിയുടെ ഉദ്ദേശം? ഏറ്റവും ഒടുവിലാണ് പ്രവാസി പ്രശ്നം ഉയർത്തിയത്. പ്രതിപക്ഷത്തിന് അതിൻ്റെ ധർമ്മം നിറവേറ്റാം, അതാരും തടസ്സപ്പെടുന്നില്ല. ഇവിടെ അതാണോ നടക്കുന്നത്? അവർ നടത്തുന്ന സമരങ്ങൾ നോക്കുക. ഇന്നലത്തെ തന്നെ ഉദാഹരണം എടുത്താൽ മതി. ഇന്നലെ പ്രതിപക്ഷ നേതാവ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരം നടത്തി. റോഡ് എത്ര നേരമാണ് ബ്ലോക്കായത്? ഒരു ക്യാമറ ഫ്രെയിമിൽ ഉൾപ്പെടാൻ, അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ, അതിൻ്റെതായ ഒരു തിക്കും തിരക്കും അത് ഈ കാലത്ത് പാടുണ്ടോ? നിങ്ങൾ മാതൃകയാകേണ്ടവരല്ലേ? നിങ്ങൾ നാടിന് മുന്നിൽ സന്ദേശം നൽകുകയല്ലേ? ആ സന്ദേശം ആളുകൾ ശാരീരിക അകലം പാലിക്കേണ്ട എന്താകാമോ? ശാരീരിക അകലം പാലിക്കേണ്ട ഘട്ടമല്ലേ ഇത്? അപ്പോൾ ഇങ്ങനെ ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു പരിപാടി, അത് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന പ്രതികരണം എന്തായിരിക്കും? അത് കാണുന്ന നിങ്ങളുടെ അനുയായികൾ എങ്ങനെയാണ് പെരുമാറുക? എവിടെയെങ്കിലും ശാരീരിക അകലം പാലിച്ചോ? എന്തിനായിരുന്നു ഇത്തരത്തിലൊരു വെപ്രാളം? ഇവിടെ നാം വേറൊരു ദൃശ്യം കണ്ടു. കേരളത്തിൽ ഈ അടുത്ത കാലത്ത് നടന്ന സമരങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തുകൊണ്ടൊരു സമരം CPIM നടത്തുന്നത് നമ്മൾ കണ്ടു. കൃത്യമായ ശാരീരിക അകലം പാലിച്ചാണ് കേരളത്തിലാകെ ആ സമരം നടത്തിയത്. ആരും അതിനെതിരെ ഒരക്ഷരം പറഞ്ഞില്ല. സമരം രാഷ്ട്രീയ പാർട്ടികൾക്ക് നടത്തേണ്ടി വരും. പക്ഷേ ഇന്നത്തെ കാലത്തിൻ്റെ പ്രത്യേകത അംഗീകരിച്ചുകൊണ്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വേണ്ടേ? തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇതൊന്നും സാധാരണ നിലക്ക് പറയണമെന്ന് ആഗ്രഹിച്ചതല്ല. കോവിഡ് കാലത്ത് വാർത്താ സമ്മേളനങ്ങളിൽ രാഷ്ട്രീയ കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് തന്നെ നിർബന്ധമായി ചിന്തിച്ചിരുന്നു. പക്ഷേ അപൂർവമായി മാത്രം ചില ഘട്ടത്തിൽ ചില കാര്യങ്ങൾ പറയേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങളെ ആകെ തുരങ്കം വെക്കുന്ന രീതിയിലേക്ക് ഇത് വളരുന്നു. അതുകൊണ്ടാണ് ഇത് പറയേണ്ടി വരുന്നത്. സമൂഹ വ്യാപനത്തിലേക്ക് നീങ്ങുന്നു എന്ന ആശങ്ക തലക്കു മുകളിൽ നിൽക്കുന്ന ഘട്ടമാണിത്. അതൊഴിവാക്കാനായി ഒരു സിസ്റ്റം സാധ്യമായ എല്ലാ വഴികളും തേടുകയാണ്. ആ സിസ്റ്റത്തിൻ്റെ ഭാഗമായ, ഏറ്റവും പ്രധാന ഭാഗമായ ഒരു മന്ത്രിയെ അധിക്ഷേപിക്കുന്നത് ആ സിസ്റ്റത്തെ തകർക്കാനുള്ള ശ്രമമാണ്. അവരെ ഒറ്റതിരിച്ച് ആക്രമിച്ച് പ്രവർത്തനങ്ങളെയാകെ താളം തെറ്റിക്കാനാകുമോ എന്നാണ് ശ്രമം. ഒന്നേ പറയാനുള്ളൂ, ജനങ്ങളുടെ ജീവൻ വെച്ച് രാഷ്ട്രീയം കളിക്കരുത്. ഈ മഹാമാരിയിൽ നിന്നും ജനങ്ങളെ സംരക്ഷിച്ചു നിർത്തുന്നതിനാണ് നാം പ്രാമുഖ്യം നൽകുന്നത്. ജനങ്ങളുടെ ജീവനാണ് പ്രധാനം. സംസ്ഥാന സർക്കാരിനെ അധിക്ഷേപിക്കാനല്ലാതെ അർഹതപ്പെട്ട സഹായം കേരളത്തിന് അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് ഒരു പ്രസ്താവനയിലൂടെയെങ്കിലും ആവശ്യപ്പെടാൻ എന്താ പറയേണ്ടത്? ആവശ്യപ്പെടാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വെച്ചു എന്ന് പറയാം. അതാണ് ഇതേവരെയുള്ള അനുഭവം. പ്രതിപക്ഷം സത്യത്തിൽ ആരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്? എടുത്ത നിലപാടുകളൊക്കെ നാടിൻ്റെയും നാട്ടുകാരുടെയും താല്പര്യങ്ങളെ ബലി കൊടുക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഉന്നയിച്ച ആവശ്യങ്ങളൊക്കെ അബദ്ധങ്ങളുമായിരുന്നു. അവർ പറഞ്ഞത് സർക്കാർ അനുസരിച്ചിരുന്നുവെങ്കിൽ തങ്ങളുടെ ജീവൻ അപകടത്തിലാവുമായിരുന്നു എന്ന് ജനങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞു.
രാഷ്ട്രീയമായ സ്വാർത്ഥ നേട്ടങ്ങൾക്കായി പ്രതിപക്ഷം തുടർച്ചയായി മഹാദുരന്തത്തെ പോലും ഉപയോഗിക്കുകയായിരുന്നുവെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. ഇങ്ങനെ ജനങ്ങൾക്ക് മുന്നിൽ തുടർച്ചയായി തുറന്നു കാട്ടപ്പെട്ടതിൻ്റെ ജാള്യതയാണ് ഇപ്പോൾ നടത്തുന്ന അധിക്ഷേപങ്ങൾക്ക് പിന്നിലുള്ളത് എന്നതും ജനം തിരിച്ചറിയും. ഇന്നും പറയുന്നത് കേട്ടു, ക്രെഡിറ്റ് എന്ന്. ക്രെഡിറ്റ് ആർക്ക് എന്നത് മാത്രമാണ് പ്രതിപക്ഷത്തെ അലട്ടുന്ന പ്രശ്നമെന്നാണ് തോന്നുന്നത്. മുൻപ് കോൺഗ്രസ് ക്രെഡിറ്റിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടിയെ ഇപ്പോഴും പറയാനുള്ളൂ. നിപയായാലും കോവിഡ് ആയാലും പ്രതിരോധത്തിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് ഈ നാട്ടിലെ ജനങ്ങൾക്കാണ്, ഈ നാടിന് മൊത്തമാണ്. ഈ നാട് ഒന്നായി നിൽക്കുമ്പോഴാണ് ഇത്തരം മഹാമാരികളെ ചെറുക്കാനാകുന്നത്. എല്ലാം ജനം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അവർ തീരുമാനിക്കട്ടെ. നാളെ അന്താരാഷ്ട്ര യോഗ ദിനമാണ്. നമുക്കറിയാവുന്നതുപോലെ യോഗ വെറുമൊരു ശാരീരിക വ്യായാമം മാത്രമല്ല, മനസ്സിനു കൂടി വ്യായാമം ലഭിക്കുന്ന ഒരു ശാസ്ത്രീയ അഭ്യാസ മുറയാണിത്. ഇത്രയും പറഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞവർ ഇത് അഭ്യസിക്കേണ്ടതാണ് നിങ്ങൾ മനസ്സിൽ കരുതുന്നതെന്നൊക്കെ തോന്നുന്നുണ്ട്. നിത്യവുമുള്ള യോഗാഭ്യാസം മെച്ചപ്പെട്ട ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിന് സഹായകമാണ്. ശരീരവഴക്കം കൂട്ടാനും മാനസികോല്ലാസത്തിനും യോഗ ഒരുപോലെ ഫലപ്രദമാണ്. അത് എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. വല്ലാതെ മാനസിക സ്വസ്ഥത നഷ്ടപ്പെടുന്നവർ യോഗ അഭ്യസിക്കുന്നത് പ്രത്യേകിച്ച് നല്ലതാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇത്രയാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്. ഈ വിവാദ പ്രസ്താവനയൊക്കെ വന്നു, ഒരു പ്രമുഖ പത്രം മുഖപ്രസംഗം എഴുതി. എന്നിട്ടും KPCC പ്രസിഡന്റ് ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹത്തെ തിരുത്താൻ ആ പാർട്ടിയിലെ നേതാക്കളാരും ഇനിയും തയ്യാറായിട്ടുമില്ല. നേതാക്കളുടെ പ്രതികരണം തേടിയെങ്കിലും അവരാരും പ്രതികരിച്ചിട്ടുമില്ല. രണ്ട്, ഈ വിവാദം സർക്കാരിനും ഒരർത്ഥത്തിൽ, അതായത് വൈദ്യുതി ബിൽ, പ്രവാസി യാത്രാ വിഷയം തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് സർക്കാരിനും സഹായകമായി എന്ന് BJPയും ആരോപിക്കുന്നുണ്ട്. പ്രതികരണം എന്താണ്? അല്ല, ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ ഭാഗമാണ് ആദ്യത്തെ ഭാഗം. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണല്ലോ ഈ മുഖപ്രസംഗത്തിലും ചൂണ്ടിക്കാണിച്ചു എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനെപ്പറ്റി പിന്നെ പറയാനില്ല. പിന്നെ പാർട്ടിയുടെ ഒരു ഗതികേടാണ് അതിൽ ഏറ്റവും പ്രധാനം. ഇതുപോലൊരു ഹീനമായ പരസ്യ പ്രതികരണം വന്നിട്ടും ആ പാർട്ടിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ഇവിടെ പറയാൻ കഴിയുന്നില്ലെങ്കിൽ അതൊരു അഖിലേന്ത്യാ പാർട്ടിയാണല്ലോ, അതിന് അഖിലേന്ത്യാ നേതൃത്വമുണ്ടല്ലോ. അവരും നിശബ്ദമായിരിക്കുകയാണ്. എവിടത്തേക്കാണ് കോൺഗ്രസ് നീങ്ങുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. വളരെ ദയനീയമായ നിലയാണ്. ഏതെങ്കിലും തരത്തിൽ ഇത് കേവലം സർക്കാരിനെതിരായ ഒരു അതൃപ്തിയുടെ ഭാഗമായിട്ടാണ് ഈ ഇന്നത്തെ പരാമർശം എന്ന് കരുതുന്നുള്ളൂ? വരുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണ് കോൺഗ്രസിന്റെ കരുതുന്നത്? ഇത് അങ്ങേയറ്റം അപഹാസ്യമായൊരു നീക്കമാണല്ലോ. ഇതൊരു രാഷ്ട്രീയ നീക്കമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, കേരളത്തിൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മളെല്ലാവരും ഒന്നിച്ചാണ് നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായി നിൽക്കാൻ കഴിയാത്തവർക്ക് ഈ ഒന്നിച്ച് നിൽക്കുന്ന കൂട്ടത്തെയാണ് കാണാൻ കഴിയുന്നത്. അത് മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കുകയാണ്. അതുകൊണ്ട് തങ്ങൾക്ക് എന്തെല്ലോ നഷ്ടം സംഭവിക്കുന്നു എന്നൊരു തോന്നലാണ് ഇവർക്കുണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായൊരു മനസ്സിൻ്റെ താളം തെറ്റുകയാണ്. അത് ആലോചിക്കുമ്പോൾ തന്നെ അവർക്ക് വേവലാതി വരുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള, എന്താ ഞാൻ വാക്ക് ഉപയോഗിക്കേണ്ടത്, ഈ പറച്ചിലുകൾ നടക്കുന്നത്. സിഎം തന്നെ പറഞ്ഞു, ഒരു ഫ്രെയിമിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു തള്ളിക്കയറ്റത്തിന്റെ കാര്യം. ഇപ്പൊ പോലീസ് അങ്ങനെ അല്ലാത്ത ഇടങ്ങളിൽ പോലും സാമൂഹിക അകലം അല്ലെങ്കിൽ ശാരീരിക അകലം പാലിക്കാത്തവർക്കെതിരെ കേസും കർശന നടപടിയും എടുക്കുമ്പോൾ ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത്രയും ക്യാമറകൾക്ക് മുന്നിൽ
ഇങ്ങനെ ഒരു തിക്കിത്തിരക്ക് ഉണ്ടാക്കിയിട്ട് പോലീസ് ഒരു നടപടിയും എടുത്തിട്ടില്ല. അത്തരക്കാർക്കെതിരെ കേസ് ഉൾപ്പെടെ കർശന നടപടികൾ എടുക്കാൻ അങ്ങ് ഇടപെടുമോ? അത് പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്ന് സ്വീകരിക്കുന്ന നടപടികൾക്ക് തീർത്തും എതിരായിട്ടുള്ളൊരു കാര്യമാണ്. ആരാണ് എന്ന് നോക്കേണ്ടതില്ല, ശക്തമായ നടപടിയിലേക്ക് നീങ്ങണം എന്ന് പോലീസിന് നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 2 പദപ്രയോഗമാണ് മുല്ലപ്പള്ളി നടത്തിയത്. ഒന്ന് കോവിഡ് റാണിയെന്നും ഒന്ന് നിപ രാജകുമാരി എന്നും. പക്ഷെ ഇന്ന് വ്യത്യസ്തമായി മറ്റൊരു പദപ്രയോഗം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അദ്ദേഹം ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ ആരോഗ്യമന്ത്രിയെ റോക്ക് ഡാൻസർ എന്നൊരു പദപ്രയോഗം കൂടി ഉപയോഗിച്ച് അവതരിക്കുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയുക? അദ്ദേഹത്തിന് എന്തെല്ലാമോ ഒരു വിഭ്രാന്തി വന്നുപെടുകയാണെന്നാണ് തോന്നുന്നത്. ചില ലോകമാധ്യമങ്ങൾ ഈ എന്ത് ഡാൻസർ എന്നാ പറഞ്ഞത്? റോക്കിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. റോക്കിംഗ് സ്റ്റാറിൻ്റെ അർത്ഥം ഇതല്ല. റോക്കിംഗ് സ്റ്റാർ എന്ന് പറയുന്നത് ഈ ഒരു സെലിബ്രിറ്റിയെ പറ്റി പറയുന്നതാണ്. അവരങ്ങനെയാണത് ഉദ്ദേശിച്ചത്. കുറേ ആളുകൾ ആരാധിക്കുന്ന ഒരു സെലിബ്രിറ്റിയെ റോക്കിംഗ് സ്റ്റാർ എന്ന് പറയും. അത് ഡാൻസർ അല്ല. ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഡാൻസർ എന്ന പരിഭാഷ കിട്ടിയത്? അപ്പോൾ അത് തെറ്റായ വ്യാഖ്യാനങ്ങൾ അദ്ദേഹം നൽകുകയാണ്. ഈ പ്രവാസികളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഈ ട്രൂനെറ്റ് പരിശോധന കിട്ടി വിദേശത്ത് എത്തിച്ച് പരിശോധന നടത്തിയ ആൾക്കാരെ കൊണ്ടുവരാൻ തീരുമാനമെടുക്കുകയും 24 വരെ അത് നീട്ടുകയും ചെയ്തിരുന്നു. ഇത് വിദേശത്ത് എത്തിക്കാനുള്ള നടപടികൾ ഏതാണ്ട് തീരാറായിട്ടുണ്ടോ? നമുക്ക് എത്ര ദിവസത്തിനുള്ളിൽ എത്തിച്ചതിന്റെ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ്? ഇതിന് നല്ല പുരോഗതി ഉണ്ടാവുകയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു കത്തുണ്ട്. അത് സൗദി എംബസി ഓഫ് ഇന്ത്യ റിയാദ്, അവിടുത്തെ സൗദി ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുള്ള കത്താണ്. ആൻറ്റിബോഡി ടെസ്റ്റ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത കത്താണ്. എൻ്റെ കയ്യിൽ, ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു 2-3 കടലാസ് കൂടി കിട്ടിയിട്ടുണ്ട്. അത് അവിടെയുള്ള ചില ഹോസ്പിറ്റലുകൾ ഈ ആൻറ്റിബോഡി ടെസ്റ്റ് നടത്തിയ, റാൻഡം ടെസ്റ്റ് നടത്തിയ രേഖയാണ്. അപ്പോൾ അതവിടെ ഉണ്ട്. അതിന് അംഗീകാരം കിട്ടുക എന്നുള്ളത് മാത്രമേ വേണ്ടൂ. അതിന് എംബസി തന്നെ ഇടപെട്ടിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണത്. നമ്മൾ ശുഭപ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. സിഎം, പ്രധാനമായും ഇപ്പോൾ തിരുവനന്തപുരത്തും കണ്ണൂരും ഒക്കെ, കണ്ണൂർ എക്സൈസ് ഡ്രൈവർക്ക് എങ്ങനെയാണ് രോഗം ബാധിച്ചതെന്ന് അറിഞ്ഞുകൂടാത്തൊരു അവസ്ഥ. തിരുവനന്തപുരത്ത് ഓട്ടോ ഡ്രൈവർക്ക് എവിടെ നിന്നാണ് രോഗം ബാധിച്ചു എന്നുള്ള അറിയാൻ പറ്റാത്ത അവസ്ഥ. ഈ സാഹചര്യം എങ്ങനെയാണ് ഇപ്പൊ ഇത് എങ്ങനെയാണ് സർക്കാർ വിലയിരുത്തുന്നത്? ഈ രോഗം വ്യാപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. സാമൂഹ്യമായ ഒരു പ്രശ്നത്തിലേക്ക് വരുന്നുണ്ടോ? അങ്ങനെ ഒരു ആശങ്കയുണ്ടോ? രണ്ടാമത്തെ ഒരു കാര്യം കൂടി, നമ്മുടെ ഈ ബാലാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സണായിട്ട് പുതിയ ആളെ നിയമിക്കുന്ന ആള് യോഗ്യതയില്ലാത്ത ആളാണെന്നുള്ള ആക്ഷേപം വന്നിട്ടുണ്ട്. അതിനെങ്ങനെയാണ് ചെയ്യുന്നത്? ഇന്നത്തെ ആണല്ലോ ഏറ്റവും വലിയ നമ്പർ. ആ നമ്പറിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ എന്താ? 3 പേരാണ് അല്ലേ? 4 അല്ല, 3 പേരാണ് സമ്പർക്കത്തിലൂടെ, ഒരു ഹെൽത്ത് വർക്കറും. അപ്പോൾ 125-125 ആളുകൾ രോഗബാധിതരാകുമ്പോഴാണ്, പോസിറ്റീവാകുമ്പോഴാണ് നമുക്കിവിടെ സമ്പർക്ക പട്ടികയിൽ 3 പേര് മാത്രമേ ഉള്ളത്. ഒരു ഹെൽത്ത് വർക്കറും ഉണ്ട്. ഇത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഒരു വ്യാപനത്തിൻ്റേതായ അന്തരീക്ഷമല്ല നിലനിൽക്കുന്നത്. അത് നാം കാണണം. എന്നാൽ വ്യാപനത്തിൻ്റെ ആശങ്ക നമുക്ക് വേണം. അതിനെ തടയാനുള്ള നല്ല ജാഗ്രത നമ്മൾ പാലിക്കണം. ആ ജാഗ്രത വിട്ട് കളിക്കുന്നത് ശരിയല്ല. പക്ഷേ ഒരാപത്തിലേക്ക് നമ്മളിപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടില്ല. അതാണിത് വ്യക്തമാക്കുന്നത്. ഇത് വളരെ ആശ്വാസകരമായ ഒരു ചിത്രമാണ്. ഇത് ഇന്ന് മാത്രമല്ല, ഏറെക്കുറെ ദിവസങ്ങളിലെല്ലാം ഉണ്ടാകുന്ന ഈ ചിത്രമാണ്. അത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നല്ല. നാം നല്ല ജാഗ്രത പാലിച്ചു പോകണം. ഈ ശാരീരിക അകലം പാലിക്കണം, മാസ്ക് കൃത്യമായി ധരിക്കണം. അവിടെ ക്വാറന്റൈനിൽ കഴിയുന്നവർ റൂം ക്വാറന്റൈൻ തന്നെ ആവണം. അത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി പാലിച്ചു പോകണം. ബാലാവകാശ കമ്മീഷൻ അതിൻ്റെ വരട്ടെ, എന്നിട്ട് അതിന് ശേഷം പറയാം എന്താണെന്നുള്ളത്. കണ്ണൂർ മരിച്ച വ്യക്തി 28 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്. കോവിഡ് ബാധിച്ചാണ് മരിച്ചതെന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെ ഒരു മരണം അത് ആശങ്കപ്പെടുത്തുന്നതല്ലേ? എന്താണ് അതിന്റെ റിപ്പോർട്ട് എന്തെങ്കിലും കിട്ടിയായിരുന്നു? തീർച്ചയായും ആ ചെറുപ്പക്കാരൻ്റെ മരണം ഒരു പ്രത്യേക കേസായി തന്നെ എടുക്കുകയാണ്. അത് അത്ര ചെറുപ്പത്തിൽ മരിക്കാനിടയായല്ലോ എന്നുള്ളത് എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചികിത്സാ പിഴവുണ്ടായി എന്നൊരു ആരോപണമുണ്ട്. ആ കുടുംബം അദ്ദേഹം ചികിത്സയിൽ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചികിത്സ ലഭിക്കുന്നില്ല എന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ആ കുടുംബം പുറത്തുവിട്ടിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു അന്വേഷണം ഉണ്ടാകുന്നു. അല്ല, അത് രോഗാവസ്ഥയിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന സ്വാഭാവികമായി അവസാന നിലയിൽ ശ്വാസം മുട്ടലാണല്ലോ ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ആ ഘട്ടത്തിൽ ഏത് രോഗിയും പറയുന്ന ഒരു കാര്യം എന്ന നിലക്ക് തന്നെയാണ് അതിനെ നാം കാണേണ്ടത്. ഏതായാലും എന്താണെന്നുള്ളത് അത് പരിശോധിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഓരോ ആരോപണങ്ങളും താങ്കൾ എണ്ണി ഇപ്പോൾ അതിന് മറുപടി പറഞ്ഞു. പക്ഷേ പ്രതിപക്ഷം ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു ആരോപണം സ്പ്രിംഗ്ലർ വിഷയത്തിലായിരുന്നു. അത് താങ്കൾ ബോധപൂർവം ഒഴിവാക്കിയതാണോ അതോ പ്രതിപക്ഷം പറഞ്ഞത് ശരിയായിരുന്നു എന്നാണ്? അത് നേരത്തെ പൊളിഞ്ഞു പോയില്ലേ, പിന്നെ ഇതിന് ഞാനതിന് മറുപടി പറയുന്നു? അത്തരമൊരു കാര്യത്തെക്കുറിച്ച് പോലും പറയാൻ തയ്യാറായി എന്നത് എന്തൊരു മനസ്സാണ് കാണിക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി നേരിടണമെങ്കിൽ നമുക്ക് കൃത്യമായ ഡാറ്റ വേണ്ടേ? അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണ്ടേ? ഞായറാഴ്ച നാളെ ഈ ലോക്ക്ഡൌണിന് സമ്പൂർണ്ണ ഇളവ് എന്ന തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. സമ്പൂർണ്ണ ഇളവാണോ അതോ? സമ്പൂർണ്ണ ഇളവാണ്. അതുകൊണ്ടാണ് ബിവറേജസ് ഷോപ്പുകളൊക്കെ തുറക്കുന്നത്. അതേപോലെ തന്നെ CM സൂചിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഇന്ന് 4 പേർക്കാണ് സമ്പർക്കത്തിലൂടെ കൊറോണ വന്നിട്ടുള്ളത്. പക്ഷേ മറ്റു കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ രോഗത്തിന്റെ കൃത്യമായി ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്ത നിരവധി ആളുകളുണ്ട്. ഏകദേശം 60ഓളം പേർ അടുപ്പിച്ചുണ്ട്. ഇങ്ങനൊരു ആശങ്ക സംസ്ഥാനത്ത് നിലനിൽക്കുന്നില്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് ആ തരത്തിൽ ആശങ്കപ്പെടേണ്ട ഒരു അവസ്ഥയല്ല നമ്മുടെ ദിനംപ്രതിയുള്ള കണക്കുകൾ കാണിക്കുന്നത്. ഈ വ്യാപനം എന്ന് പറഞ്ഞാൽ ഇതല്ല സ്ഥിതി. അത് വ്യാപനം തന്നെയാണ്. വ്യാപനത്തിൻ്റെ അർത്ഥത്തിൽ തന്നെയുള്ള വ്യാപനം ഒറ്റയല്ല കാണുക, വലിയ തോതിൽ തന്നെയാണ് വരിക. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നാം എത്തിയിട്ടില്ല. മറ്റു കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഈ ഓരോരുത്തർ കൃത്യമായി ബന്ധപ്പെട്ട കണക്കുകൾ കിട്ടുന്നതിന്, അത് മനസ്സിലാക്കുന്നതിന്, അത് ഓർമ്മ വെക്കുന്നതിനൊക്കെ പ്രയാസങ്ങളുണ്ടാകും. ആ തരത്തിലത് ലഭിച്ച നില ചിലപ്പോൾ ഉണ്ടായേക്കാം. എങ്കിലും നമ്മളതെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിപക്ഷം ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ 2.5 ലക്ഷം കിടക്കുകൾ ഇവിടെ വിദേശത്ത് നിന്ന് ഉൾപ്പെടെയുള്ള ആളുകൾക്കായിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷെ അത് ഒരിടത്തും കാണാനില്ല. അതുകൊണ്ടാണ് വിദേശത്ത് നിന്ന് വരുന്നവരെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് സർക്കാർ മുടക്കാൻ ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷത്തെ വിവിധ നേതാക്കൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്ന് പറയുന്നു. അല്ല, അതിനെക്കുറിച്ചാണല്ലോ ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇങ്ങോട്ട് വരുന്ന എല്ലാവർക്കും വരാം, ഒരു തടസ്സവും അതിനില്ല. എല്ലാവരും വരട്ടെ, അത് തന്നെയാണ് കേരളത്തിൻ്റെ നിലപാട്. ആരെയും തടസ്സപ്പെടുത്തുന്നില്ല. ചോദിച്ച ഒരു ഫ്ലൈറ്റിനും നിങ്ങൾക്ക് അനുമതിയില്ല എന്ന് പറയുന്നില്ല. പക്ഷേ രോഗമുള്ളവരും രോഗമില്ലാത്തവരും ഒന്നിച്ചു വരരുത്, അത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. നമ്മൾ പ്രവാസികൾക്ക് താമസിക്കാൻ വേണ്ടി ഈ ബെഡുകൾ എടുക്കാൻ വേണ്ടി എടുത്ത ചെറുകിട ഹോട്ടലുകളുണ്ട്. സംസ്ഥാനത്തെ എല്ലാ പ്രദേശത്തിലെ ഹോട്ടലുകൾ വില്ലേജ് ഓഫീസർമാർ ഏറ്റെടുത്തിട്ടുണ്ട്. അവർക്ക് വാടക നൽകുന്നതെന്നുള്ള പരാതി നിൽക്കുന്നുണ്ട്. നൽകുന്ന വാടക കുറഞ്ഞ നിരക്കിലാണെന്ന് പറയുന്നുണ്ട്. അവരെ തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. ഇത് ശ്രദ്ധപ്പെട്ടിട്ടുണ്ടോ? നടപടി എടുക്കുമോ ഇക്കാര്യത്തിൽ? എടുത്ത കെട്ടിടങ്ങൾക്ക് വാടക അനുവദിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഇത്തരം ആവശ്യങ്ങൾക്ക് കെട്ടിടം വേണ്ടതുകൊണ്ട് കെട്ടിടങ്ങൾ വേണ്ടി വരുമെന്ന് നേരത്തെ കണ്ടതാണ്. അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിശോധിച്ച് വേണ്ട നടപടി എടുക്കുകയും ചെയ്യാം. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി ജനുവരിയിൽ തന്നെ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർവീസിലൊക്കെ ഡോക്ടർമാർ ഉൾപ്പെടുത്തിക്കൊണ്ട് റാപ്പിഡ് റെസ്പോൺസ് ടീം രൂപീകരിച്ചിരുന്നു. കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മാർച്ചിന് ശേഷം അവർ പലരും കാര്യങ്ങൾ അറിയുന്നില്ല എന്ന തരത്തിൽ അവരെ ഉൾപ്പെടുത്തുന്നില്ല എന്ന തരത്തിലുള്ള ഒരു വിവരം പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ വിഷയം ശ്രദ്ധപ്പെട്ടിട്ടുണ്ടോ? ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണിത്. വിവിധ തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രത്യേക പ്രശ്നം എന്താണെന്ന് നോക്കാം. ഈ കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഈ ആശുപത്രികൾക്ക് വീഴ്ച വരുന്നുവെന്ന് കുറെ നാളായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പം മെഡിക്കൽ കോളേജ് തന്നെ 2 പേർ ആത്മഹത്യ ചെയ്യുന്നൊരു സാഹചര്യം. വഞ്ചിയിൽ ഒരു രോഗി മരിച്ചതിന് ശേഷം റിസൾട്ട് വന്നു. അതിന് അയാൾ എവിടെയൊക്കെ പോയിട്ടുണ്ട് ആ റൂട്ടിലേക്ക് ഒന്നും തയ്യാറാക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അങ്ങനെ ആരോഗ്യ പ്രവർത്തകർക്കും അസുഖം പിടിപെടുന്ന ഒരു സാഹചര്യം. അപ്പോൾ എവിടെയെങ്കിലും ഒരു വീഴ്ച ഉണ്ടാകുന്നുണ്ടോ? അതൊരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമല്ലേ? ആശങ്ക ഏത് കാര്യത്തിലും നമുക്കുണ്ടാകാം. അത് ആശങ്കയുടെ പ്രശ്നങ്ങൾ എങ്ങനെയെന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇപ്പോൾ 2 രോഗികൾ ആത്മഹത്യ ചെയ്തു. നിർഭാഗ്യകരമായ വസ്തുതയാണത്. അതിനെ നമ്മളാരും സന്തോഷിക്കുന്ന കാര്യമല്ല. പക്ഷേ അവരെ നയിച്ച പ്രത്യേക കാരണങ്ങളും സാഹചര്യങ്ങളുമുണ്ട്. അത് അവിടുത്തെ ആശുപത്രിയുടെ ഏതെങ്കിലും ഒരു പ്രത്യേക വീഴ്ചയുടെ ഭാഗമായിട്ടാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. അതാണതിൽ നാം കാണേണ്ടത്. അപ്പോൾ ആവശ്യമായ എല്ലാ ജാഗ്രതയും അതിൻ്റെ ഭാഗമായി ഇതൊരു അനുഭവമായി എടുത്തുകൊണ്ട് അവിടെ തുറന്ന് സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
നിലവിൽ ഇപ്പോൾ ഈ കോവിഡ് രോഗികളുടെ എണ്ണം കൂടി വരികയാണ്. അപ്പൊ നമ്മുടെ സർക്കാർ ഓഫീസുകളിലെ സംവിധാനങ്ങൾ പഴയതുപോലെ പോവുകയാണ്. അപ്പോൾ ഈ ഗർഭിണികളായ ജീവനക്കാർക്ക് നിലവിൽ എത്തുന്നതിന് അവർക്ക് ഒരു എക്സംഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ട്? കാര്യം സമൂഹത്തിൽ ഒരുപാട് രോഗികൾ വരുന്നതുകൊണ്ട് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ അതത് സ്ഥലത്തുള്ള അതത് ഓഫീസുകളുടെ പ്രത്യേകത വെച്ചുകൊണ്ട് ആ ഓഫീസ് മേധാവികൾ തീരുമാനിക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ട്. സിനി, പ്രവാസികൾക്ക് നേരത്തെ സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അതായത് അതിഥി തൊഴിലാളികൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും ആ പ്രത്യേകതയൊന്നും പ്രവാസികൾക്ക് ലഭിക്കില്ലെന്ന് പറഞ്ഞ നോർക്കയുടെ ഉത്തരവുണ്ട്. അത് ഹൈക്കോടതിയെ നമ്മൾ അറിയിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് അങ്ങനെ? ഇപ്പം പ്രതിപക്ഷം ആരോപിക്കുന്ന പോലെ അതിഥി തൊഴിലാളികളോട് കാണിക്കുന്ന കരുതൽ പ്രവാസികളോട് ഇല്ലെന്നുള്ള ആരോപണത്തിന് ശരിവെക്കുന്നതിന് ആ ഉത്തരവ് അത് സുപ്രീം കോടതി വിധിയുടെ ഭാഗമായി പറയുന്ന കാര്യമാണ്. സുപ്രീം കോടതി വിധിയുടെ ഭാഗമായി അതിഥി തൊഴിലാളികൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പ്രവാസികൾക്ക് ബാധകമാണോ എന്ന് ചോദിച്ചാൽ ബാധകമല്ല. അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്നത് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവരാണ്. പ്രവാസികൾ എന്ന് പറയുന്നത് പുറത്തുനിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരേണ്ടവരാണ്, നമ്മുടെ നാടിൻ്റെ ഭാഗമായുള്ളവരാണ്. മറ്റവർ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവരാണ്. ആ വ്യത്യാസം മാത്രമേ പറഞ്ഞുള്ളൂ. അത് മറ്റൊന്നും അതിനകത്ത് ഉദ്ദേശമുണ്ട് എന്ന് കാണേണ്ടതില്ല. സെമി സ്വകാര്യ സ്കൂളുകൾ ഫീസ് ഒരു വർഷത്തെ ഫീസ് ഈടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ പ്രശ്നം അധ്യാപകർക്ക് അവർ പകുതി പൈസ ശമ്പളം മാത്രമേ നൽകുന്നു എന്നുള്ള പരാതിയാണ് ഉയരുന്നത്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളിൽ നിന്ന്. സ്വകാര്യ സ്കൂളുകൾ എന്ന് പറയുന്നത് അൺഎയ്ഡഡ് സ്കൂളുകളായിരിക്കും. മറ്റ് സ്വകാര്യ സ്കൂളുകൾ നമ്മുടെ എയ്ഡഡ് സ്കൂളുകൾക്ക് ഇതൊന്നും ബാധകമല്ല. അത് ശമ്പളം കൃത്യമായിട്ട് കൊടുക്കുന്നതാണ്, സർക്കാർ കൊടുക്കുന്നതാണല്ലോ. അൺഎയ്ഡഡ് സ്കൂളുകളുടെ കാര്യത്തിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നത് വസ്തുതയാണ്. അതിൻ്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ നോക്കിക്കൊണ്ട് എങ്ങനെ ഇടപെടാൻ പറ്റുമെന്ന് സർക്കാർ നോക്കും. സ്വകാര്യ ആശുപത്രികളിൽ കോവിഡ് ചികിത്സയ്ക്കുള്ള പ്രോട്ടോകോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്, അതിന്റെ നടപടിക്രമങ്ങൾ തീരാറായിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളുമായി വിശദമായി ചർച്ച നടത്തുകയും അതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 25 വരെ നമ്മളിപ്പോ ഈ പരിശോധന വേണ്ടെന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് അറിയിച്ചേക്കുവാണ്. അപ്പൊ ഈ ട്രൂനർ പരിശോധന 25-ന് മുമ്പ് ഫലപ്രദമായിട്ട് ചെയ്യാൻ കഴിയുമോ? ആ കാര്യത്തിൽ ഇപ്പം എല്ലാ സ്ഥലത്തുള്ള ആളുകൾ വളരെ ആശങ്കയിലാണ്. ഇപ്പം തന്നെ 2 രാജ്യങ്ങളിൽ പ്രത്യേക പ്രശ്നങ്ങളില്ല. UAE-യിൽ പരിശോധന നടത്തിയാണ് ആളുകൾ വരുന്നത്. അതേപോലെ ഖത്തറിൽ കാര്യങ്ങൾ നല്ല നിലക്കാണ് പോകുന്നത്. ഇനിയിപ്പോൾ മറ്റ് രാജ്യങ്ങളെടുത്താൽ അവിടങ്ങളിലും ആ നില കൊണ്ടുവരാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഈ ട്രൂനെറ്റിൻ്റെ കിറ്റുകൾ കൊടുക്കുന്നതിന് മറ്റ് കിറ്റുകൾ കൊടുക്കുന്നതിന് പ്രയാസമുണ്ടാകില്ല. അത് ലഭ്യമാണ് എന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിവരം. വിമാനങ്ങളെല്ലാം ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം ഈ പോസിറ്റീവായ ആൾക്കാരെ പോസിറ്റീവ് അല്ലാത്ത ആൾക്കാരെ വേർതിരിച്ചുകൊണ്ട് അത്തരത്തിൽ വിമാനത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ക്രമീകരണം ആരായിരിക്കും ഒരുക്കുന്നത്? എങ്ങനെയായിരിക്കും? സംസ്ഥാന സർക്കാരായിരിക്കും അതോ അവിടുത്തെ എംബസികൾ വഴിയായിരിക്കും അങ്ങനെ ക്രമീകരണം ഉണ്ടാക്കുന്നത്? അല്ല, സാധാരണ നിലക്ക് വിമാനത്തിൽ പോസിറ്റീവ് അല്ലാത്തവർക്ക് മാത്രമേ പ്രവേശനം ഉണ്ടാവും. അതാണല്ലോ സംഭവിക്കുക. അതിന് പോസിറ്റീവായവർക്ക് വരാൻ കഴിയില്ല എന്നാണ് അവസ്ഥ. പോസിറ്റീവായവർക്ക് വരുന്നതിന് സംസ്ഥാന ഗവൺമെൻറ് തടസ്സമില്ല. അതിന് പ്രത്യേക സൗകര്യം ഉണ്ടാക്കണം. അത് കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ എയർലൈൻസുകൾ ഉണ്ടാക്കണം. സംസ്ഥാനത്തിന് പ്രത്യേകമായിട്ട് അതിൽ ചെയ്യാൻ കഴിയും. ഇതിലൊന്നിനും സംസ്ഥാനം പ്രത്യേകമായിട്ട് ചെയ്തിട്ടില്ലല്ലോ. സംസ്ഥാനമാകെ ഈ NOC കൊടുക്കുക എന്നുള്ളത് മാത്രമാണല്ലോ. അങ്ങനൊരു NOCക്ക് അപേക്ഷ വന്നാൽ അത് കൊടുക്കുന്നതിന് ഒരു തടസ്സവും സംസ്ഥാന ഗവൺമെൻറ്റില്ല. അതാണ് അഡ്വാൻസായി പറഞ്ഞിട്ടുള്ളത്. മറ്റവർ വരുന്നില്ലേ? മറ്റവർ വരുന്നതിൽ എന്താണോ സർക്കാർ സ്വീകരിക്കുന്നത് അതേ നില തന്നെയാണ് പോസിറ്റീവായവരുടെ കാര്യത്തിലും സ്വീകരിക്കുക. മറ്റവരുടെ കാര്യത്തിലും NOC കൊടുക്കൽ മാത്രമേ ഉള്ളൂ. ഇവരുടെ കാര്യത്തിലും NOC കൊടുക്കുകയാണ് സർക്കാർ ചെയ്യുക. കേരളത്തിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിലേക്ക് മടങ്ങി പോകുന്നവർക്ക് ആ ചെക്ക് പോസ്റ്റുകളിൽ വെച്ച് രോഗം സ്ഥിരീകരിച്ച സംഭവങ്ങളുണ്ട്. നമ്മുടെ തമിഴ്നാട്ടിലടക്കം സമീപ ദിവസങ്ങളിൽ അങ്ങനെ കുറെ കേസുകളുണ്ട്. അപ്പൊ അവർക്ക് രോഗം ബാധിച്ചിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. അപ്പം അതിനൊരു സോഴ്സോ പരിശോധനയോ അതിലേക്ക് കൂടി നമ്മൾ പോകേണ്ടതല്ലേ? അങ്ങനെ ഒരറിയിപ്പും ഇവിടെ ലഭിച്ചിട്ടില്ല. ഒരു തരത്തിലുള്ള അറിയിപ്പും മറ്റൊരു സംസ്ഥാനത്തും ഇവിടെ ലഭിച്ചിട്ടില്ല. ശരി.